രാവിലെ തന്നെ ഒരു പുട്ടും നല്ല ബീഫ് കറിയും ഒരു ചൂട് ചായയും കിട്ടി എങ്ങനെ ഇരിക്കും? ലൊക്കേഷൻ വെഞ്ഞാറമൂടിലാണ്. നമ്മുടെ സ്വന്തം സുരാജേട്ടൻ്റെ നാടാണ് വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂടിന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് അവർ ഇറങ്ങുന്ന ഭാഗത്ത്, അതായത് നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡാണ് ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് കായലും കടലുമാണ്. അതായത് ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗം അവർ ഒരു റെസ്റ്റോറൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. കുറച്ച് സ്ത്രീകളും ചേർന്നാണ് മെയിനായിട്ട് അതിൻ്റെ പാചകവും കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഞാൻ കയറിയപ്പോൾ ഏകദേശം ഒരു 11-11:30 മണിയായി. ഉച്ചയ്ക്ക് ചോറ് കഴിയുന്ന ടൈമായി തുടങ്ങി. അപ്പോൾ രാവിലത്തെ കാപ്പിക്കുള്ള ആളൊക്കെ ഒതുങ്ങി, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അത്യാവശ്യം ആൾക്കാരെല്ലാം കാപ്പി കഴിഞ്ഞ് ഊണിനുള്ള ടൈമായി വരുന്നു. അപ്പോൾ അവിടെ കിച്ചണിൽ നല്ല രീതിക്ക് ഊണിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഒരു പുട്ടും ഓർഡർ ചെയ്തു, നല്ലൊരു ബീഫ് ഓർഡർ ചെയ്തു. ബീഫ് നല്ല ചൂടുണ്ടായിരുന്നു, അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന ചൂടുണ്ടായിരുന്നു. പുട്ട് കുറച്ച് തണുതായി, അത് കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഉച്ച ടൈമായില്ല, രാവിലെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരുന്നില്ല. എന്നാലും സോഫ്റ്റ് പുട്ടായിരുന്നു, ബീഫിന് പറ്റിയ പുട്ടായിരുന്നു. ആ ബീഫുമായിട്ട് കുഴയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്രൈ ആയിട്ടൊന്ന് ഫീൽ ചെയ്യുക. നല്ല സൂപ്പർ പുട്ടും നല്ല അടിപൊളി ബീഫുമായിരുന്നു. ആ ബീഫിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നാടൻ ബീഫാണ്. പോത്തെന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ബീഫ് എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്, ബീഫ് എന്നാണ് അവർ പറയുന്നത്. പോത്ത് കറി എന്നാണ്. പോത്ത് കറിയല്ല, ആക്ച്വലി അത് ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് കറി അത്യാവശ്യം ചെറിയൊരു സ്വീറ്റ്നെസ് ഉള്ള ഒരു ബീഫ് കറിയായിരുന്നു കേട്ടോ. എനിക്കത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ടെക്സ്ചറും ആ ഫ്ലേവറും എല്ലാം അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ആ പുട്ടിൻ്റെ കൂടെ കുഴച്ചടിക്കുമ്പോൾ അടിപൊളിയാണ്. ബീഫിൻ്റെ വേവ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അടിപൊളി വേവാണ്. നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. അല്ലാതെ റബ്ബർ കണക്കൊന്നുമല്ല ബീഫിന്, ചിലയിടത്ത് റബ്ബർ കണക്കൊക്കെ ബീഫ് വരും. അപ്പോൾ എന്തായാലും എനിക്ക് ആ സ്പോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എന്തായാലും വെഞ്ഞാറമൂട് വഴി പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കടലും കായലും എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ നോക്കുക. അടിപൊളി റെസ്റ്റോറൻ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പുട്ടും ബീഫും ആയാലും ബാക്കിയുള്ള ഐറ്റംസ് ആയാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും കൂടെ കയറി ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക.